ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ കണ്ടന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു ഫോർഡ് ഫിഗോ യൂസർ ആണെങ്കിൽ നിങ്ങൾ പലപ്പോഴും ഫേസ് ചെയ്തിരിക്കുന്ന ഒരു ചെറിയൊരു പ്രശ്നമാണ് നമ്മൾ ഇന്ന് നിങ്ങളുടെ മുമ്പിലോട്ട് കൊണ്ടുവരുന്നത്. അത് എങ്ങനെ നമ്മൾ സോൾവ് ചെയ്യാം എന്നുള്ള ഒരു കാര്യം ഇതിൻ്റെ അകത്ത് നമ്മൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പം എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വണ്ടി ഇപ്പം നിർത്തി അല്ലെങ്കിൽ വണ്ടി സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ അവിടെ നിർത്തിയിട്ടിട്ട് അവിടെ ഫുള്ളും സ്റ്റിയറിംഗ് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്ന നേരത്ത് നമുക്കൊരു ചെറിയൊരു വണ്ടിയിൽ നിന്നൊരു വൈബ്രേഷനും പിന്നെ അതുപോലെ തന്നെ ഒരു വേറെ ഒരു സൗണ്ടും നിങ്ങളുടെ വണ്ടിയിൽ നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ അതിപ്പം ഈ ഫോർഡ് ഫിഗോ മാത്രമായിരിക്കില്ല, അത് നിങ്ങൾ ഈ ഹൈഡ്രോളിക് സ്റ്റിയറിംഗ് വരുന്ന ഏതൊരു വണ്ടിയാണെങ്കിലും ഈ ഒരു പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഒരു അശ്രദ്ധ മൂലം വരുന്ന ഒരു ചെറിയൊരു പ്രശ്നമാണ്. അപ്പം അതെന്താ പ്രശ്നം, അതെങ്ങനെയാണ് സോൾവ് ചെയ്യുന്നതൊക്കെയുള്ളതാണ് ഈ വീഡിയോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, താഴെ കമൻറ്റ് ഒന്ന് ചെയ്തേക്കണം. അപ്പം നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോയേക്കാം ഗൈസ്. അപ്പം ഇതാണ് ഇതിൻ്റെ കീ വരുന്നത്. ഒരു താക്കോ ഒരു ചെറിയൊരു ഒരു ആണി പോലെ ഇരിക്കുന്ന ഒരു കീ ആണ് ഇതിന് വരുന്നത്. അപ്പം ഫസ്റ്റിൽ നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് അതെന്താണ് സൗണ്ട് ഇത് നമുക്ക് ഫസ്റ്റിൽ നോക്കാം. ഓക്കെ, നമുക്ക് ഇഗ്നിഷൻ ഓൺ ചെയ്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കാണിക്കാം. അപ്പോൾ ആ ഒരു സൗണ്ട് നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് കേൾക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്കൊന്ന് അതിനെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഗൈസ്, വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. ഇത് സ്റ്റിയറിംഗ് ഒന്ന് തിരിച്ച് കാണിച്ചു തരാം. അപ്പം നിങ്ങൾ ആ ഒരു സൗണ്ട് നിങ്ങൾ കേട്ടെന്ന് വിചാരിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അത് നമ്മൾ തിരിക്കാൻ നേരത്ത് ഒരുമാതിരി എന്തോ ഒരു ഒരയുന്ന ഒരു സൗണ്ട് പോലെ തോന്നുന്നുണ്ട്. അത് ചെറിയൊരു പ്രശ്നമാണ്. അത് ഇനി അത് മുമ്പോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു പമ്പ് തന്നെ അടിച്ചു പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പം ഞാനത് എന്താണ്, അത് ഇവിടെ നിന്നാണ് ആ പ്രശ്നം വരുന്നത്, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഗൈസ്. ഫസ്റ്റ് തന്നെ നമ്മൾ ഇതിൻ്റെ ബോണറ്റ് ഓപ്പൺ ചെയ്യാം. ഗൈസ്, അപ്പം നമ്മൾ ബോണറ്റെല്ലാം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പം ബോണറ്റിൻ്റെ ഇതാണ് ഗൈസ് ഇതിൻ്റെ സ്റ്റിയറിംഗ് പമ്പിലോട്ടുള്ള ഓയിൽ ഒഴിക്കുന്ന ആ ഒരു ഫ്ലൂയിഡ്, അതായത് ഫ്ലൂയിഡ് ഒഴിക്കുന്ന ആ ഒരു ക്യാൻ ഇതാണ്. അപ്പം ഇതിൻ്റെ അകത്തെ ഓയിൽ നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം, ഒരു തുള്ളി ഓയിലില്ല. ഈ ഓയിലാണ് ഈ ഒരു പമ്പിലോട്ട് വന്നിട്ട് ഇവിടെ നിന്നാണ് നമുക്ക് ആ ഒരു ഉരയുന്നതിൻ്റെ ഒരു സൗണ്ട് വരുന്നത്. അതായത് നമ്മളിപ്പം ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ നമ്മൾ ജ്യൂസൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് സ്ട്രോയ്ക്കകത്ത് ജ്യൂസ് തീർന്നു കഴിഞ്ഞിട്ട് സ്ട്രോയ്ക്കകത്തിട്ട് വലിക്കുമ്പം വരുന്ന ഒരു സൗണ്ടില്ലേ, എയർ കയറുന്നത്, ആ ഒരു സൗണ്ടാണ് നമുക്ക് ഈ ഒരു വണ്ടിയിൽ നിന്ന് നമുക്ക് അകത്ത് ആ ഇൻറ്റീരിയറിലോട്ട് നമുക്ക് കേൾക്കുന്നത്. അപ്പം ഈ ഓയിൽ നമ്മൾ മാക്സിമം ഇത് ഓയിലുണ്ടോ കാര്യങ്ങളുണ്ടോ എന്നൊക്കെ നമ്മൾ ചെക്ക് ചെയ്യണം. അതിപ്പോൾ ഓയിൽ പോകുന്നതിൻ്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പമ്പിൻ്റെ ഈ ഒരു ഭാഗം കണ്ടോ, ഇതുണ്ടോ, കാണിച്ചു തരാം നിങ്ങൾ, ഇതുണ്ടോ, ഇവിടെ മൊത്തം ഇതിലെ ഓയിൽ ലീക്ക് ആവുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അതും കൂടെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഇതെല്ലാം നമ്മൾ ശരിയാക്കുന്ന ഒരു ചെറിയൊരു വീഡിയോ നമ്മൾ വെക്കുന്നതായിരിക്കും. അപ്പം ഇതാണ് ആ ഒരു സൗണ്ടിൻ്റെ മെയിൻ കാരണക്കാരൻ. അപ്പോൾ നമ്മൾ ഓയിലുണ്ടോയെന്ന് മിക്കപ്പോഴും, അതും മെയിനായിട്ട് ഹൈഡ്രോളിക് സ്റ്റിയറിംഗ് വരുന്ന എല്ലാ വണ്ടികളുടെയും ഓയിലുണ്ടോയെന്ന് മെയിനായിട്ട് ചെക്ക് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു തുള്ളി ഓയിലില്ല, അതാണ് ഇതുണ്ടോ, ഇതിപ്പോൾ അതിൻ്റെ അകത്തൊരു സൈഡിൽ കൂടെ ഞാൻ പറ്റിച്ചെടുത്ത ഓയിലാണ് കണ്ടോ, അല്ലാണ്ട് ഒരു തുള്ളി ഓയിൽ ഈ വണ്ടിക്കകത്തില്ല. അപ്പം നമ്മളത് മാക്സിമം നമ്മൾ ചെക്ക് ചെയ്യുക ഗൈസ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നത് പകുതി പേർക്കും അല്ല 3/4% ആൾക്കാർക്കും അറിയാം. ഇതറിയാത്തവരായിട്ട് 1-2 പേരെങ്കിലും കാണും, അവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ യൂസ്ഫുൾ ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നേരെ നമ്മളെ വണ്ടി റിലേറ്റഡ് ആയിട്ടുള്ള അടുത്ത വീഡിയോയിലോട്ട്